ആദ്യം ഞാൻ നോമിനേറ്റ് ചെയ്ത ആള് ജിൻഡോയാണ്. അവനെ ശരിക്കും ദൂരെയാണ്, പക്ഷേ നേരത്തെ കുഴപ്പമൊന്നും ഈ ടി വി റിയാലിറ്റി ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായ എന്റെ ഷോക്കാ കുട്ടിക്ക്. എന്തൊക്കെയോ നിഗൂഢതകൾ ആ ജിൻഡോ കപ്പടിച്ചതിന്റെ പിന്നില് ഞാൻ മനസ്സിലാക്കും. തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്. ജിൻഡോ വഴിതെറ്റി വന്ന ഒരാളിനെ പോലെ എനിക്ക് അവിടെ തോന്നിയില്ല. പപ്പപ്പാട്ട് പരക്കം പായുന്ന ഒരാൾ. അപ്പൊ നീയോ? ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ കടുത്തായിട്ട് വരും. ആരാണ് കപ്പടി സെർവ് ചെയ്യുന്നത്? ആരാണ്? ഒരു കാരണമായിരുന്നെങ്കിൽ ചത്തേനെ. റിയലി ഡിസപ്പോയിന്റഡ്. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് കൊണ്ടിടോ, ഭയങ്കര കഷ്ടപ്പെട്ട്, ഭയങ്കര എന്തോ പറയാം. പല അവിടെ കോൺട്രിബ്യൂസി ഉണ്ടാക്കി ഈ ഷോയാ, അതായത് റോക്കി പോയതിനു ശേഷം ഈ ഷോ കൊണ്ടുപോയത് ഒരേ ഒരാളുണ്ട്. ജാസ്മിൻ ഇവരെല്ലാത്തിനാണെങ്കിലും സത്യം പറയൂ, അനുവാദമില്ലാതെ ഒരാളുടെ ആ ശരീരത്തെ സ്പർശിക്കാൻ ഒരാൾക്ക് അവകാശമില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ശരി, ഒരു ഇൻസ്പിറേഷൻ പറയാം, അത് കഴിഞ്ഞിട്ട് കഷ്ടപ്പാട് പറയാം. താൻ എന്ത് സംസാരിക്കണം? താനൊരു നാദി. ഇത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം. വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്നിരിക്കുന്നത്? നിങ്ങൾക്ക് പരാതി കൊടുക്കാം, പരാതി ചെയ്യാം. ബിഗ് ബോസിന് എവിടെ പരാതി ചെയ്യാം? ആ നിന്റെ ബോധക്കെ എപ്പോഴും മാറിയിട്ടില്ല. ഞാൻ എന്റെ ബോധം തെളിയിക്കണ്ട, മനസ്സിലായോ? എന്റെ വാല്യൂ, അതായത് ഞാൻ 6 വർഷം കാത്തിരുന്ന് ഷോയിൽ പോയതാണ്. ഓക്കെ, ഞാൻ അവസാനത്തെ 6 മാസം. പക്ഷേ വാല്യൂ അവിടെ കീപ്പ് ഗോയിങ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആരും വില തരില്ല. ഈ ചാരുകസേര പോലും എന്നോട് എന്റെ മേത്തിന്ന് ഇറങ്ങി പോടാ പുല്ലേ എന്ന് പറയും പോലെ. ജിൻഡോ ഇപ്പൊ എന്നാ എനിക്കറിയാം, ജിൻഡോ ഫാൻസ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. ജിൻഡോ ഫാൻസ് വന്നിട്ട് ഇപ്പഴേ എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്ന് വെച്ചാൽ ഒരു ദിവസം പൊങ്കാലയ്ക്ക് കൈ കണക്കൂല. അത്രയ്ക്ക് ഡെഡിക്കേഷനിലാണ് ഞാൻ ആ ഷോയിൽ നിന്നത്. മറ്റുള്ളവരോട് തോന്നണ്ടേ? ഈ ഗെയിം പ്ലാൻ എന്ത് തന്നെ ആയിരുന്നാലും അവസാനം ബിഗ് ബോസിന്റേതായിട്ടുള്ള ഒരു പ്ലാനുണ്ട്. ആ പ്ലാൻ വരുമ്പോ പല ഗെയിം പ്ലാനുകളും അവിടെ മാറിപ്പോ. എന്തൊക്കെ ബഹളമായിരുന്നു, അങ്ങനെ പവനായി ശവമായി.